2000 February 13 കാലിഫോർണിയ യുണൈറ്റഡ് സ്റ്റേറ്റ്സ്. സതേൺ കാലിഫോർണിയയിലെ വാലി സെന്റർ എന്ന ചെറിയ ടൗണിൽ താമസിച്ചിരുന്ന കപ്പിളായിരുന്നു റോബർട്ടും ജെയിനും. സാൻഡിയാഗോയിൽ നിന്നും അരമണിക്കൂർ മാത്രം ട്രാവൽ ഡിസ്റ്റൻസ് ഉള്ള വാലി സെന്റർ മലനിരകളാലും ഫാംലാൻഡുകളാലും ചുറ്റപ്പെട്ട അതിസുന്ദരമായ ഒരു നഗരമായിരുന്നു. വിവാഹം കഴിച്ച് 30 വർഷത്തോളമായി ഒരുമിച്ച് താമസിച്ചു വരുന്ന റോബർട്ടിനും ജെയിനിനും വാലി സെന്ററിൽ 18 ഏക്കർ വിസ്തൃതിയുള്ള ഒരു ഫാംലാൻഡുണ്ട്. കുതിരകളെ വളർത്തുന്ന ആ ഫാമിന് കരീഷ്മ ഫാം എന്നാണ് അവർ കൊടുത്തിരുന്ന പേര്. ജെയിനിന്റെ ഉടമസ്ഥതയിലുള്ള ഫാമായിരുന്നു അത്. കുതിരകളെ വളരെ ഇഷ്ടമായിരുന്നതുകൊണ്ടാണ് അവർ അത്തരത്തിലൊരു ഫാം ആരംഭിക്കാൻ തീരുമാനിച്ചത്. എന്നാൽ റോബർട്ടിന് മറ്റുള്ള മേഖലകളിലായിരുന്നു താല്പര്യം. മാരത്തോൺ റണ്ണറായിരുന്ന റോബർട്ട് അമേരിക്കയിൽ നടക്കുന്ന മിക്ക മാരത്തോൺ ഓട്ടമത്സരങ്ങളിലെയും സ്ഥിരം സാന്നിധ്യമായിരുന്നു. ക്യാമ്പിങ്ങിലും അദ്ദേഹത്തിന് താല്പര്യമുണ്ടായിരുന്നു. ഇരുവർക്കും 3 മക്കളുമുണ്ടായിരുന്നു. ഇങ്ങനെയിരിക്കുന്ന സമയത്താണ് 2000 February 13 രാത്രി അമേരിക്കൻ എമർജൻസി നമ്പറായ 911 ഒരു ഫോൺ കോൾ വരുന്നതും അവർ ആ മെസ്സേജ് സാന്റിയാഗോ പോലീസിന് കൈമാറുന്നതും. അന്ന് ഈവനിങ് ജോഗിങ്ങിനാണ് എന്ന് പറഞ്ഞു പോയ റോബർട്ട് രാത്രി വളരെ വൈകിയും വീട്ടിൽ തിരിച്ചെത്തിയില്ല എന്ന് പറഞ്ഞ് ജെയിനാണ് എമർജൻസി നമ്പറിലേക്ക് വിളിച്ചത്. ഉടനെ തന്നെ സാന്റിയാഗോ പോലീസ് അവരുടെ വീട്ടിലെത്തുകയും റോബർട്ടിന്റെ വൈഫ് ജെയിനിനോട് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയി ചോദിച്ചറിയുകയും ചെയ്തു. റോബർട്ട് നൈറ്റ് ക്യാമ്പിങ്ങിന് പോകുന്ന പതിവുള്ള വ്യക്തിയാണ് എന്നറിഞ്ഞ പോലീസ് അതിന്റെ സാധ്യതയെക്കുറിച്ച് അന്വേഷിച്ചു. എന്നാൽ അടുത്തു തന്നെ ഒരു മാരത്തോൺ മത്സരം വരാനിരിക്കുന്നതുകൊണ്ട് കഴിഞ്ഞ കുറെ ദിവസമായി റോബർട്ട് അതിന്റെ പരിശീലനത്തിലായിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ അദ്ദേഹം ഞങ്ങളോട് പറയാതെ എങ്ങോട്ടും പോവില്ല എന്നുമാണ് ജെയിൻ പോലീസുകാരോട് പറഞ്ഞത്. ഇതോടെ പോലീസ് റോബർട്ടിനെ കണ്ടെത്താനുള്ള അന്വേഷണം ആരംഭിച്ചു. അയാൾ സാധാരണ ജോഗിങ്ങിന് പോകുന്ന വഴികൾ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും തിരച്ചിൽ നടത്തിയത്. റോബർട്ട് മാരത്തോൺ പ്രാക്ടീസ് ആണ് നടത്തിയിരുന്നത് എന്നുള്ളതുകൊണ്ട് തന്നെ പോലീസിന് കിലോമീറ്ററുകളോളം തിരച്ചിൽ നടത്തേണ്ടതായി വന്നു. അടുത്ത ദിവസം പുലർച്ചെ 4:30 വരെ നീണ്ട തിരച്ചിൽ ഒടുവിൽ ഫലം കണ്ടു. പക്ഷേ റോബർട്ടിന്റെ ഡെഡ് ബോഡി മാത്രമാണ് അവർക്ക് കണ്ടെത്താനായത്. ഇവരുടെ വീട്ടിൽ നിന്നും കുറച്ച് കിലോമീറ്ററുകൾ മാറി റോഡ് സൈഡിൽ ആളൊഴിഞ്ഞ കാട് പിടിച്ച ഒരു സ്ഥലത്തു നിന്നും കഴുത്തിൽ കയർ കൊണ്ട് മുറുകിയ അവസ്ഥയിലും തലയിൽ ഗുരുതര പരുക്കുകളോടെയുമാണ് ഡെഡ് ബോഡി ലഭിച്ചത്. ഒരു കറുത്ത കയർ ഡെഡ് ബോഡിക്ക് അരികിൽ തന്നെ കിടക്കുന്നുണ്ട്. അതുപയോഗിച്ചായിരിക്കണം റോബർട്ടിന്റെ കഴുത്ത് മുറുക്കിയത്. തലയിൽ ഗുരുതരമായ പരുക്കുകൾ ഏറ്റിട്ടും ഡെഡ് ബോഡി കിടന്ന സ്ഥലത്ത് ബ്ലഡ് വളരെ കുറച്ചു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ മറ്റെവിടെയോ വെച്ച് കൊലപാതകം നടത്തി ഡെഡ് ബോഡി ഇവിടെ കൊണ്ടിട്ടതാണെന്നാണ് പോലീസ് ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ റോബർട്ട് ധരിച്ചിരുന്നത് വളരെ പുതിയൊരു ഷൂസ് ആയിരുന്നു. അതിന്റെ അടിഭാഗത്താണെങ്കിൽ ചെളിയായതിന്റെ ഒരു ലക്ഷണവും കാണുന്നുമില്ല. February 13 ഈവനിങ് റോബർട്ട് ജോഗിങ്ങിന് പോയി എന്നാണ് അദ്ദേഹത്തിന്റെ ഭാര്യ ജെയിനിന്റെ മൊഴിയിൽ പറയുന്നത്. February 12 and 13 വാലി സെന്ററിൽ ശക്തമായ മഴ പെയ്തിരുന്ന ദിവസങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ റോബർട്ട് ജോഗിങ്ങിന് പോയിട്ടുണ്ടെങ്കിൽ അയാളുടെ ഷൂസിന്റെ അടിഭാഗത്ത് തീർച്ചയായും ചെളിയായിട്ടുണ്ടാവണം. അങ്ങനെയാണെങ്കിൽ February 13 റോബർട്ട് ജോഗിങ്ങിന് പോയിട്ടില്ല. അദ്ദേഹത്തിന്റെ ഭാര്യ ജെയിൻ നുണ പറഞ്ഞതായിരിക്കണം. അതല്ലെങ്കിൽ ആ ഷൂസ് ധരിച്ചിട്ടായിരിക്കില്ല റോബർട്ട് ജോഗിങ്ങിന് പോയത്. തെളിവ് നശിപ്പിക്കുന്നതിന്റെ ഭാഗമായി കൊലയാളിയായിരിക്കും ആ ഷൂസ് മാറ്റിയത്. ഈ രണ്ട് സാധ്യതകളും ഒരുപോലെ പരിഗണിച്ചു തന്നെയാണ് പോലീസ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയത്. റോബർട്ട് ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ കൊലപാതകത്തിന് ശേഷം മറ്റാരോ ഇട്ടുകൊടുത്തതാണ് എന്നുള്ളതിന്റെ തെളിവും ലഭിച്ചു. കാരണം അയാളുടെ ദേഹത്ത് പല സ്ഥലത്തും പരിക്കുകൾ പറ്റിയിട്ടുണ്ടെങ്കിലും വസ്ത്രത്തിന് കേടുപാടുകളൊന്നും പറ്റിയിട്ടില്ല. കൊലപാതകം നടത്തിയതിനു ശേഷം പുതിയ വസ്ത്രങ്ങൾ ഇട്ടുകൊടുത്തതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഇത്തരത്തിൽ കൊലപാതകമാണ് നടന്നിരിക്കുന്നത് എന്ന് സൂചിപ്പിക്കുന്ന നിരവധി തെളിവുകളാണ് ലഭിച്ചത്. ഇതോടെ റോബർട്ടിനെ കൊന്നിരിക്കുന്നത് ഒരു പ്രൊഫഷണൽ കില്ലറൊന്നുമല്ല എന്നും മുൻപരിചയമില്ലാത്ത ആരോ ഒരാൾ നടത്തിയ കൊലപാതകമായതുകൊണ്ട് തന്നെ പ്രതി പെട്ടെന്ന് പിടിയിലാവുമെന്നും പോലീസ് ചിന്തിക്കുന്നു. ഡെഡ് ബോഡി കണ്ടെത്തിയ സ്ഥലത്തു നിന്നും കൂടുതൽ തെളിവുകൾ ഫോറൻസിക് ടീം കളക്ട് ചെയ്തു. അതിൽ ആ സ്ഥലത്തേക്ക് ഡെഡ് ബോഡി കൊണ്ടുപോയിടാൻ ഉപയോഗിച്ച വാഹനത്തിന്റെ ടയർ മാർക്കാണ് ആദ്യം പരിശോധിച്ചത്. 3 വ്യത്യസ്ത ബ്രാൻഡുകളിലുള്ള ടയറുകളാണ് ആ വാഹനത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഫ്രണ്ടിലുള്ള 2 ടയറുകൾ സെയിം ബ്രാൻഡിലുള്ളതും ബാക്കിലുള്ള 2 ടയറുകൾ മറ്റ് 2 വ്യത്യസ്ത ബ്രാൻഡുകളിലുള്ളതുമായിരുന്നു. ടയർ മാർക്കിന്റെ പാറ്റേണും വലിപ്പവും വീലുകൾ തമ്മിലുള്ള അകലവുമെല്ലാം വെച്ച് പരിശോധിച്ചപ്പോൾ ഒരു പിക്കപ്പ് ട്രക്കാണ് വാഹനമെന്നുള്ളത് മനസ്സിലായി. തലയ്ക്കേറ്റ ശക്തമായ അടിയാണ് മരണകാരണമെന്നാണ് റോബർട്ടിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. ചുറ്റിക പോലുള്ള ഇരുമ്പിന്റെ എന്തോ ആയുധമാണ് മർഡർ വെപ്പൺ. മരണം ഉറപ്പിക്കുന്നതിനു വേണ്ടിയായിരിക്കും കയർ കഴുത്തിലിട്ട് മുറുക്കിയത്. ശനിയാഴ്ച രാത്രി തന്നെ റോബർട്ട് മരണപ്പെട്ടു കാണുമെന്ന് പോസ്റ്റ്മോർട്ടം നടത്തിയ മെഡിക്കൽ എക്സാമിനർ പറഞ്ഞത് പോലീസുകാരെ ഞെട്ടിച്ചു. കാരണം ഞായറാഴ്ച വൈകുന്നേരം ജോഗിങ്ങിന് പോയ തന്റെ ഭർത്താവ് തിരിച്ചു വന്നില്ല എന്നാണ് റോബർട്ടിന്റെ ഭാര്യ ജെയിനിന്റെ പരാതിയിൽ പറയുന്നത്.
ശനിയാഴ്ച രാത്രി കഴിച്ച ഭക്ഷണം റോബർട്ടിന്റെ വയറ്റിൽ ദഹിക്കാതെ തന്നെ കിടക്കുന്നത് കണ്ടെത്തിയതാണ് കൊലപാതകം നടന്നത് ശനിയാഴ്ച രാത്രിയിലാണ് എന്ന നിഗമനത്തിലെത്താൻ കാരണം. ഇതോടെ റോബർട്ടിന്റെ ഭാര്യ ജെയിൻ സംശയത്തിന്റെ നിഴലിലായി. ഇരുവരുടെയും ദാമ്പത്യ ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ചും സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചുമെല്ലാം പോലീസ് ഡീറ്റെയിലായി അന്വേഷിക്കുന്നു. ഇതോടെ സംശയം ജനിപ്പിക്കുന്ന പല കാര്യങ്ങളും പോലീസുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഈ സംഭവങ്ങളെല്ലാം നടക്കുമ്പോൾ റോബർട്ടും ജെയിനും വിവാഹം കഴിച്ചിട്ട് 30 വർഷങ്ങൾ കഴിഞ്ഞിരുന്നുവെങ്കിലും 2 വർഷം മുൻപ് ഇരുവരും പിരിയാൻ തീരുമാനിച്ച് മാറി താമസിക്കാൻ തുടങ്ങിയിരുന്നു. എന്നാൽ പിന്നീട് ഡിവോഴ്സ് ചെയ്യേണ്ട എന്ന തീരുമാനത്തിലെത്തിയതിനെ തുടർന്ന് അടുത്തിടെയാണ് വീണ്ടും ഒരുമിച്ച് താമസിക്കാൻ തുടങ്ങിയത്. ജെയിനിന്റെ ഉടമസ്ഥതയിലുള്ള ഹോഴ്സ് ഫാമിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടും ഇരുവർക്കുമിടയിൽ പ്രശ്നങ്ങൾ നടന്നിരുന്നു. ഇരുവരുടെയും മൂത്ത മകൾ ക്ലെയറും ആ ഫാമിലെ ജോലിക്കാരനായ ലിയോണൽ മൊറാലസും ജെയിനിന് ഫുൾ സപ്പോർട്ടായിരുന്നു. മൂന്നുപേരും ചേർന്ന് നഷ്ടത്തിലായ ഫാമിനു വേണ്ടി വീണ്ടും വീണ്ടും പണം ചെലവഴിക്കുന്നതിനെ ചൊല്ലിയാണ് റോബർട്ട് പ്രധാനമായും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. 18 ഏക്കർ ഉണ്ടായിരുന്ന ഫാം വീണ്ടും വികസിപ്പിക്കാനുള്ള ശ്രമത്തെ റോബർട്ട് തടഞ്ഞത് മൂന്നുപേർക്കും തീരെ ഇഷ്ടമായിരുന്നില്ല. ഇതായിരിക്കുമോ കൊലപാതകത്തിന്റെ കാരണമെന്ന സംശയം പോലീസിനുണ്ടായിരുന്നു. അവർ ആ രീതിയിൽ അന്വേഷണം നടത്താൻ തീരുമാനിച്ചു. ജെയിൻ, ക്ലെയർ, ലിയോണൽ മൊറാലസ് എന്നീ മൂന്ന് പേരെയും സംശയത്തിന്റെ പേരിൽ കസ്റ്റഡിയിലെടുത്ത പോലീസ് അവരെ വിശദമായ ചോദ്യം ചെയ്യലുകൾക്ക് വിധേയമാക്കി. റോബർട്ടിന്റെ കൊലപാതകത്തിൽ തങ്ങൾക്ക് യാതൊരു പങ്കുമില്ല എന്ന് പറഞ്ഞ് മൂന്നുപേരും പോലീസിന്റെ ആരോപണങ്ങളെല്ലാം തള്ളിക്കളയുകയാണ് ചെയ്തത്. ക്ലെയറും ലിയോണലും കൊലപാതകം നടന്ന ദിവസം സ്ഥലത്തുണ്ടായിരുന്നില്ല എന്ന് പോലീസ് അന്വേഷണത്തിൽ തെളിഞ്ഞതോടെ ഇരുവരെയും വിട്ടയച്ചു. എന്നാൽ ജെയിൻ ഈ ദിവസങ്ങളിലെല്ലാം ആ വീട്ടിൽ തന്നെയാണ് ഉണ്ടായിരുന്നത്. ഇതോടെ പോലീസ് ജെയിനിനോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. അവർ കേസ് അന്വേഷണവുമായി പൂർണ്ണമായും സഹകരിക്കുകയും നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ എന്റെ വീട് സെർച്ച് ചെയ്ത് നോക്കിക്കോളൂ എന്ന് പോലീസുകാരോട് അങ്ങോട്ട് പറയുകയും ചെയ്തു. ജെയിനിന്റെ ഓവർ കോൺഫിഡൻസ് കണ്ടപ്പോൾ തന്നെ പോലീസുകാരുടെ സംശയം വർദ്ധിച്ചു. ഇതോടെ അവർ ആ വീട്ടിൽ പരിശോധന നടത്തി. പക്ഷെ ആദ്യമൊന്നും സംശയിക്കത്തക്കതായി ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. പരിശോധന നടത്താനെത്തിയ ഇൻവെസ്റ്റിഗേറ്റേഴ്സിൽ ഒരു ലേഡി ഓഫീസർ അവരുടെ ഷൂസ് പുറത്തഴിച്ചു വെച്ചിട്ടാണ് ആ വീടിനകത്തേക്ക് കയറിയത്. അതുകൊണ്ട് തന്നെ ആദ്യ തെളിവ് കണ്ടെത്താൻ കഴിഞ്ഞത് അവർക്കാണ്. മാസ്റ്റർ ബെഡ്റൂമിനകത്ത് വിരിച്ചിരുന്ന കാർപ്പറ്റിൽ ചവിട്ടിയപ്പോൾ അത് നനഞ്ഞിരിക്കുന്നത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അടുത്തിടെ കാർപ്പറ്റ് കഴുകിയതാണ് എന്ന് മനസ്സിലായതോടെ പോലീസ് അതെടുത്ത് പരിശോധിക്കുന്നു. കാർപ്പറ്റിനടിയിലായി പല സ്ഥലത്തും ചോരപ്പാടുകൾ കണ്ടതോടെ ജെയിനിനോട് അതേക്കുറിച്ച് അന്വേഷിച്ചു. 2 ദിവസം മുൻപ് വീട്ടിലെ നായയ്ക്ക് പരിക്ക് പറ്റിയിരുന്നുവെന്നും നായയുടെ ബ്ലഡ് കാർപ്പറ്റിലായതിനാലാണ് അത് കഴുകിയത് എന്നാണ് ജെയിൻ പോലീസുകാരോട് പറഞ്ഞത്. എന്നാൽ പോലീസ് അതൊന്നും വിശ്വസിക്കാൻ തയ്യാറായിരുന്നില്ല. അവർ ഫോറൻസിക് ടീമിനെ വിവരമറിയിച്ചു. അതിവേഗത്തിൽ സ്ഥലത്തെത്തിയ ഫോറൻസിക് ടീം പരിശോധന ആരംഭിച്ചു. ആ റൂം മുഴുവനായും കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട് എന്ന് മനസ്സിലായ ഫോറൻസിക് ടീം ലൂമിനോൾ സ്പ്രേ ചെയ്ത് പരിശോധിച്ചതോടെയാണ് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. ആ മാസ്റ്റർ ബെഡ്റൂം മുഴുവനായും ചോരപ്പാടുകൾ. കട്ടിൽ, ചുമരുകൾ, ഫ്ലോർ എന്നുവേണ്ട സീലിംഗിലുൾപ്പെടെ ചോര തെറിച്ചിട്ടുള്ളതിന്റെ എല്ലാ തെളിവുകളും ലഭിച്ചു. അതിക്രൂരമായ കൊലപാതകമാണ് നടന്നിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. ചുറ്റിക കൊണ്ട് 2-3 തവണ റോബർട്ടിന്റെ തലക്കടിച്ചു കാണും. അങ്ങനെയാണ് ചോര ചുമരിൽ തെറിച്ചത്. അതുപോലെ ചുറ്റിക വേഗത്തിൽ മുകളിലേക്ക് ഓങ്ങി അടിക്കാൻ ശ്രമിച്ചപ്പോളാവും അതിലെ ചോര സീലിംഗിലേക്ക് തെറിച്ചത്. ആ ബെഡ്റൂമിൽ നിന്ന് ലഭിച്ച ബ്ലഡ് സാമ്പിളിൽ നിന്നും DNA കണ്ടെത്തിയ ഫോറൻസിക് ടീം അത് റോബർട്ടിന്റെ ബ്ലഡ് തന്നെയാണെന്ന് സ്ഥിരീകരിച്ചു. ഇതോടെ ഡെഡ് ബോഡി ലഭിച്ച സ്ഥലമല്ല ക്രൈം സീൻ എന്ന പോലീസിന്റെ ഊഹം ശരിയായിരുന്നുവെന്നും ആ ബെഡ്റൂമിനകത്ത് വെച്ച് തന്നെയാണ് റോബർട്ടിനെ ക്രൂരമായി കൊലപ്പെടുത്തിയിരിക്കുന്നത് എന്നും പോലീസ് ഉറപ്പിച്ചു. ഇനി റോബർട്ടിനെ കൊന്നതാരാണ് എന്ന് കണ്ടെത്തണം. ജെയിനിനെയാണ് പോലീസുകാർക്ക് സംശയം. കാരണം അവർ ഓൾറെഡി പോലീസുകാരോട് ധാരാളം നുണകൾ പറഞ്ഞിരുന്നു. പക്ഷേ ജെയിൻ എല്ലാം നിഷേധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അവർക്കെതിരായ തെളിവുകൾ കണ്ടെത്തിയാൽ മാത്രമേ കൊലപാതകത്തിലുള്ള പങ്ക് ഉറപ്പിക്കാൻ കഴിയൂ. വീട്ടിലേക്ക് പുറമേ നിന്നും ആരെങ്കിലും അതിക്രമിച്ചു വന്നിട്ടാണ് ഈ കൊലപാതകം നടത്തിയതെങ്കിൽ അത് ജെയിൻ അറിഞ്ഞിരിക്കണം. കാരണം കൊലപാതകം നടന്ന റൂം മുഴുവനായും ക്ലീൻ ചെയ്തിട്ടാണ് അയാൾ പോയിരിക്കുന്നത്. മാത്രമല്ല ആ വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂമിലൊഴിച്ച് മറ്റെവിടെയും ഒരു തുള്ളി ചോരപ്പാടുകൾ പോലുമില്ല. അതിനർത്ഥം ചോര വാർന്നു പോവാത്ത തരത്തിൽ പാക്ക് ചെയ്തിട്ടാണ് ഡെഡ് ബോഡി അവിടെ നിന്നും കടത്തിയിരിക്കുന്നത്. ഇത്രയൊക്കെ ചെയ്തിട്ടും ആ വീട്ടിലുണ്ടായിരുന്ന ജെയിൻ ഇതൊന്നും അറിഞ്ഞില്ല എന്നുള്ളത് അവിശ്വസനീയമാണ്. ഇതിനെല്ലാം ഉപരി ജെയിനിനെതിരായ വളരെ പ്രധാനപ്പെട്ട ഒരു തെളിവ് പോലീസ് കണ്ടെത്തിയത് അവരുടെ ഗ്യാരേജിൽ നിന്നുമാണ്. അവിടെ ഒരു വൈറ്റ് കളർ പിക്കപ്പ് ട്രക്ക് പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഡെഡ് ബോഡി കടത്താൻ ഉപയോഗിച്ചിരിക്കുന്നത് ഒരു പിക്കപ്പ് ട്രക്കാണെന്ന് പോലീസ് നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ജെയിനിന്റെ വീട്ടിൽ നിന്നും കണ്ടെത്തിയ പിക്കപ്പ് ട്രക്ക് പോലീസ് വിശദമായി പരിശോധിക്കുന്നു. അതിനകത്തും ബ്ലഡ് ആയിട്ടുണ്ടെന്ന് കണ്ടെത്തി. ഫോറൻസിക് പരിശോധനയിൽ ആ ബ്ലഡ് റോബർട്ടിന്റെ തന്നെയാണെന്നും തിരിച്ചറിഞ്ഞു.
അതുപോലെ ആ വാഹനത്തിന്റെ ടയറുകൾ പരിശോധിച്ചപ്പോൾ മൂന്ന് വ്യത്യസ്ത ബ്രാൻഡുകളുടേതാണെന്നും മനസ്സിലായി. ഇതേ ബ്രാൻഡിൽപ്പെട്ട ടയറുകളുടെ ടയർ മാർക്ക് തന്നെയാണ് ഡെഡ് ബോഡി ലഭിച്ച സ്ഥലത്തു നിന്നും കണ്ടെത്തിയത്. ജെയിനിന്റെ പേരിലുള്ള പിക്കപ്പ് ട്രക്ക് ആയിരുന്നു അത്. അവർ മാത്രമേ അത് ഉപയോഗിക്കാറുള്ളൂ. അതുപോലെ ആ വീടിനകത്തുണ്ടായിരുന്ന വേസ്റ്റ് ബിന്നിൽ നിന്നും ഉപയോഗിച്ച ഒരു സിറിഞ്ച് പോലീസുകാർക്ക് ലഭിച്ചിരുന്നു. അതിനകത്ത് കുതിരകളെ മയക്കിക്കിടത്താൻ ഉപയോഗിക്കുന്ന എസ്പ്രോമൈസിൻ എന്ന മരുന്നിന്റെ അംശവും ഉണ്ടായിരുന്നു. അതുപോലെ സിറിഞ്ചിന്റെ സൂചിയിൽ കുറച്ച് ബ്ലഡും. ഫോറൻസിക് ടീം നടത്തിയ പരിശോധനയിൽ സൂചിയിലായിരിക്കുന്ന ബ്ലഡ് റോബർട്ടിന്റെയാണെന്ന് കണ്ടെത്തി. അതുപോലെ സിറിഞ്ചിലായിരിക്കുന്ന ഫിംഗർ പ്രിന്റ് ജെയിനിന്റെയും. അതായത് റോബർട്ടിനെ മയക്കിക്കിടത്താനായി ജെയിൻ ആ സിറിഞ്ചിലുള്ള മരുന്ന് ഉപയോഗിച്ചു എന്ന് വ്യക്തം. റോബർട്ടിന്റെ ഡെഡ് ബോഡി കണ്ടെത്തിയതിന്റെ മൂന്നാം ദിവസം കൊലപാതക കുറ്റം ചുമത്തി ജെയിനിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. 2001 മെയ് മാസത്തിൽ കേസിലെ വിചാരണ ആരംഭിച്ചു. താൻ ആരെയും കൊന്നിട്ടില്ല എന്നും തന്റെ ഭർത്താവിനെ താൻ ഇപ്പോഴും സ്നേഹിക്കുന്നു എന്നുമാണ് വിചാരണ സമയത്തുടനീളം ജെയിൻ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ജെയിൻ തന്നെയാണ് കൊലപാതകം നടത്തിയത് എന്ന് എല്ലാ തെളിവുകളും നിരത്തി പ്രോസിക്യൂഷൻ ടീം വാദിച്ചു. പ്രോസിക്യൂഷൻ വാദം പ്രകാരം നടന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. 2000 ഫെബ്രുവരി 12 ശനിയാഴ്ച രാത്രിയോടെ ഡിന്നർ കഴിച്ച് ഉറങ്ങാനായി കിടന്ന റോബർട്ടിനെ ജെയിൻ കുതിരയെ മയക്കാൻ ഉപയോഗിക്കുന്ന മരുന്ന് കുത്തിവെച്ച് മയക്കിക്കെടുത്തി. അതിനുശേഷം ചുറ്റിക ഉപയോഗിച്ച് അയാളുടെ തലയിൽ 2-3 തവണ ആഞ്ഞടിച്ചു. തൽക്ഷണം റോബർട്ട് മരണപ്പെട്ടു കാണും. അതിനുശേഷം റോബർട്ട് ജോഗിങ്ങിന് പോവാൻ ഉപയോഗിക്കുന്ന ഡ്രസ്സും ഷൂസുമെല്ലാം ധരിപ്പിച്ച് ചോര വാർന്നു പോവാതിരിക്കാൻ ഡെഡ് ബോഡി പ്ലാസ്റ്റിക് കവർ കൊണ്ട് പാക്ക് ചെയ്ത് അവളുടെ പിക്കപ്പ് ട്രക്കിനകത്ത് കൊണ്ടിട്ടു. അതിനുശേഷം റോബർട്ട് സ്ഥിരമായി ജോഗിങ്ങിന് പോകുന്ന വഴിയിൽ ആളൊഴിഞ്ഞ ഒരു സ്ഥലം കണ്ടെത്തുകയും അവിടെ ഡെഡ് ബോഡി ഉപേക്ഷിക്കുകയും ചെയ്തു. മരണം ഉറപ്പാക്കാനായിരിക്കും വീണ്ടും കഴുത്തിൽ കയറിട്ട് മുറുക്കാൻ ശ്രമിച്ചത്. ആ സമയത്ത് ദൂരെ നിന്നും വാഹനമോ മറ്റോ വരുന്നത് കണ്ടതോടെ ആ കയർ അവിടെ തന്നെ ഉപേക്ഷിച്ച് ജെയിൻ രക്ഷപ്പെട്ടതായിരിക്കുമെന്നാണ് പ്രോസിക്യൂഷൻ ടീമിന്റെ വാദം. എല്ലാ തെളിവുകളും നിരത്തിയായിരുന്നു വാദം എന്നുള്ളതുകൊണ്ട് തന്നെ ജെയിനിനെ രക്ഷപ്പെടാൻ ഒരു പഴുതുമുണ്ടായിരുന്നില്ല. പണം നഷ്ടപ്പെടുമെന്നുള്ള ഭയമാണ് കൊലപാതകത്തിന്റെ മോട്ടീവ് എന്നാണ് പ്രോസിക്യൂഷൻ പറയുന്നത്. 2 വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഡിവോഴ്സ് ചെയ്യാൻ തീരുമാനിച്ച ഇരുവരും പിരിഞ്ഞു താമസിക്കാൻ തുടങ്ങിയിരുന്നു. എന്നാൽ അമേരിക്കയിലെ നിയമപ്രകാരം ഭാര്യയും ഭർത്താവും ഡിവോഴ്സ് ചെയ്യാൻ തീരുമാനിച്ചാൽ അവരിൽ വരുമാനം കൂടുതൽ ആർക്കാണോ അവർ വരുമാനം കുറഞ്ഞവർക്ക് ജീവനാംശം കൊടുക്കാൻ തയ്യാറാവണം. എന്നാലേ ഡിവോഴ്സ് അനുവദിക്കൂ. ഇവിടെ ജെയിനിനാണ് റോബർട്ടിനേക്കാൾ സമ്പത്തും വരുമാനവും ഉള്ളത്. അതുകൊണ്ട് തന്നെ ജെയിൻ വലിയൊരു തുക റോബർട്ടിന് ജീവനാംശം കൊടുക്കേണ്ടതായി വരും. ഇതൊഴിവാക്കാനായാണ് ജെയിൻ ഡിവോഴ്സ് വേണ്ട വയ്ക്കുകയും വീണ്ടും ഒരുമിച്ച് താമസിക്കാൻ തീരുമാനിച്ചതും. ഒരുമിച്ച് താമസിക്കാൻ തുടങ്ങി കുറച്ച് മാസങ്ങൾക്കകം തന്നെ റോബർട്ട് കൊല ചെയ്യപ്പെട്ടതും പ്രോസിക്യൂഷന്റെ വാദത്തെ സപ്പോർട്ട് ചെയ്യുന്നു. കേസിലെ വിചാരണ പൂർത്തിയാക്കിയ കോടതി ജെയിനിന് 25 വർഷത്തെ ജയിൽ ശിക്ഷയാണ് നൽകിയത്. 14 വർഷങ്ങൾ കടന്നുപോയി. 2015 കേസിൽ ശിക്ഷ ലഭിച്ചിട്ടും വർഷങ്ങളോളം ഈ കൊലപാതകത്തിൽ തനിക്ക് പങ്കില്ല എന്ന് പറഞ്ഞ് ജെയിൻ അപ്പീലുകൾ കൊടുത്തുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. അവസാനം 2015 ജെയിനിന് അനുകൂലമായ ഒരു ഉത്തരവ് കോടതിയിൽ നിന്നും ലഭിച്ചു. ഈ കേസിലെ എല്ലാ ഫോറൻസിക് തെളിവുകളും ഒന്നുകൂടി പരിശോധിക്കാനും വേണ്ടി വന്നാൽ DNA ടെസ്റ്റുകൾ ഉൾപ്പെടെ നടത്താനുമായിരുന്നു ഉത്തരവ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കേസ് വീണ്ടും റീഓപ്പൺ ചെയ്യപ്പെട്ടു. തെളിവുകൾ ഓരോന്നായി പുതിയ ഇൻവെസ്റ്റിഗേഷൻ ടീം പരിശോധിക്കുകയും ചെയ്തു. ഇതോടെ കൊലപാതകത്തിൽ മറ്റൊരാൾക്കുകൂടി പങ്കുണ്ടായിരുന്നുവെന്നും അത് അന്നത്തെ ഇൻവെസ്റ്റിഗേഷൻ ടീം മറച്ചുവെച്ച് ജെയിനിനെ മാത്രം പ്രതിയാക്കുകയായിരുന്നുവെന്നും കണ്ടെത്തി. റോബർട്ടിന്റെ കഴുത്ത് മുറുക്കാൻ ഉപയോഗിച്ച കയറിൽ നിന്നും ഒരു DNA പോലീസിന് ലഭിച്ചിരുന്നു. അതുപോലെ റോബർട്ടിന്റെ നഖങ്ങൾക്കിടയിൽ നിന്നും ഒരാളുടെ സ്കിന്നിന്റെ ഭാഗങ്ങളും ലഭിച്ചിരുന്നു. ആ സ്കിന്നിൽ നിന്നും ലഭിച്ച DNAയും കയറിലെ DNAയും ഒരാളുടേതായിരുന്നു. അത് പക്ഷേ ജെയിനിന്റെ DNAയോ സസ്പെക്ട് ലിസ്റ്റിൽ ഉണ്ടായിരുന്നവരുടെ DNAയോ ആയിരുന്നില്ല. ഇതോടെ ജെയിനാണ് കൊലപാതകം നടത്തിയത് എന്നുള്ള വാദം പൊളിഞ്ഞു. ജെയിൻ അറിയാതെ മറ്റൊരാൾ ആ വീട്ടിൽ വെച്ച് ഈ കൊലപാതകം നടത്തിയിരിക്കാനുള്ള സാധ്യതകളുണ്ട് എന്നും പുതിയ ഇൻവെസ്റ്റിഗേഷൻ ടീം കോടതി മുൻപാകെ അറിയിച്ചു. ഇതോടെ സംശയത്തിന്റെ ആനുകൂല്യം നൽകി ജെയിനിനെ കോടതി കുറ്റവിമുക്തിയാക്കി. ശിക്ഷ തീരാൻ വെറും 6 വർഷം ബാക്കി നിൽക്കെ 2020 ജെയിൻ ജയിൽ മോചിതയായത്. ഒരു വാടക കൊലയാളിയുടെ സഹായത്തോടെ ജെയിൻ തന്നെയായിരിക്കും ഈ കൊലപാതകം നടത്തിയത് എന്നാണ് ഞാൻ കരുതുന്നത്. യഥാർത്ഥ കില്ലർ ആരാണെന്ന് കണ്ടെത്തിയാൽ മാത്രമേ അതിൽ വ്യക്തത വരൂ. നിലവിലെ ടെക്നോളജിയെല്ലാം വെച്ച് പ്രതിയെ കണ്ടെത്തൽ എളുപ്പമാണ്. കാരണം അയാളുടെ DNA പോലീസിന്റെ കൈവശമുണ്ട്. എന്നാൽ ഈ കേസിൽ തുടരന്വേഷണം നടക്കുന്നുണ്ടോ എന്നുള്ളതിൽ വ്യക്തതയില്ല. എന്തെങ്കിലും അപ്ഡേറ്റുകൾ ലഭിക്കുകയാണെങ്കിൽ അറിയിക്കാം. എന്താണ് ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? ജെയിൻ ഈ കൊലപാതകം നടത്തിയിട്ടുണ്ട് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയുമായി അടുത്ത വീഡിയോയിലൂടെ കാണാം.